ഹലോ ഫ്രണ്ട്സ്, കേരളകാസിൻ്റെ മറ്റു പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നിൽക്കുന്നത് ആലപ്പുഴയിലാണ്. ആലപ്പുഴ ഇവിടെ നമ്മളൊരു എയ്ച്ചർ പ്രോ 2049 ആണ് നോക്കാൻ വന്നിരിക്കുന്നത്. നമുക്ക് വണ്ടിയുടെ വിശേഷങ്ങളിലേക്ക് വരാം. അതിനു ചെറിയൊരു കാര്യം ഞാൻ നിങ്ങൾ ഓർപ്പിക്കട്ടെ. ഒരു പക്ഷേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസൊക്കെ കാണണമെങ്കിൽ കേരള കാർസ് എന്നുള്ള ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ബട്ടൺ പ്രസ് ചെയ്യുക. എന്നാലേ ഞങ്ങൾ ചെയ്യുന്ന പോലെ വീഡിയോസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോണിനകത്ത് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. കൂടാതെ തന്നെ നിങ്ങൾ ഇതുപോലെയുള്ള വാഹനങ്ങളോ കാര്യങ്ങളോ മേടിക്കാൻ ആഗ്രഹിക്കുന്നത് ദയവായിട്ട് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ കമൻറ്റ് ചെയ്യുമ്പോൾ വരും ദിവസങ്ങളിൽ ഞാൻ അങ്ങനത്തെ ഉള്ള വീഡിയോസ് കാര്യങ്ങൾ ഉൾപ്പെടുത്തി വരായിരിക്കും. കാരണം ഫോൺ നമ്പർ കൊടുത്തോണ്ട് അല്ലെങ്കിൽ വേറെ ഇടപാടുകൾ നടത്തിയിട്ടുള്ള യാതൊരു വിധത്തിലെ പേഴ്സണൽ ഇടപാടുകളോ ഇടനിലും നിന്നുള്ളൊരു കച്ചവടമോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മൾ കേരള കാർസിൻ്റെ ഭാഗത്ത് ചെയ്യുന്നില്ല. ഓക്കെ, ഈ വാഹനത്തെക്കുറിച്ചുള്ള സകല വിവരങ്ങളും ഇവരുമായിട്ട് നിങ്ങൾക്ക് നേരിട്ട് ബന്ധപ്പെടേണ്ട ആർസ് ഓണർ നമ്പർ കാര്യങ്ങൾ എല്ലാം നമ്മൾ വീഡിയോയ്ക്കകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ നിങ്ങൾ തുടക്കം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്താൽ കണ്ടാൽ തന്നെ നിങ്ങളുടെ ഒരുവിധ സംശയങ്ങളും കാര്യങ്ങളൊക്കെ തീർന്നതായിരിക്കും. ഇതേപോലെ നിങ്ങളുടെ ഉള്ള വാഹനങ്ങളോ വസ്തുക്കളോ കൊടുക്കാണ്ടെ ഞങ്ങളായിട്ട് അറിയിക്കാൻ വേണ്ട ഒരു നമ്പറാണ് സ്കോളിംഗ് കഴിക്കുന്നത്. അത് എൻ്റെ പേഴ്സണൽ നമ്പറാണ്. അതിനകത്ത് ഒരു ഫോട്ടോയും ബാക്കി ഡീറ്റെയിൽസ് അയച്ചെന്ന് വരും ദിവസങ്ങളിൽ നമ്മളവിടെ വന്ന് വീഡിയോ എടുക്കുന്നതായിരിക്കും. വീഡിയോ എടുക്കുന്നതിന് ചെറിയ ലെവലിൽ സർവീസ് ചാർജ് കാര്യങ്ങൾ നമ്മൾ ഈടാക്കുന്നുണ്ട്. കാരണം ഞാൻ വരുന്ന തൃശ്ശൂരിൽ നിന്നായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ വരുന്ന എൻ്റെ ട്രാവലിംഗ് എക്സ്പെൻസും കാര്യങ്ങളും ചേർത്ത് ചെറിയൊരു എമൗണ്ട്, അത്ര വലുതൊന്നല്ല, എല്ലാവരും കൊണ്ട് എഫോർഡബിൾ ആവുന്ന ലെവലിൽ ഒരു ചാർജ് നമ്മൾ മേടിക്കുന്നുള്ളൂ. ഓക്കെ, വാഹനം വാഹന സംബന്ധം അത് കൂടാതെ തന്നെ നിങ്ങളെന്ത് സബ്സ്ക്രൈബറാണെങ്കിൽ നിങ്ങളെന്തെങ്കിലും ബിസിനസ്സോ കാര്യങ്ങളോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ചെറിയൊരു പ്രൊമോഷനും നമ്മുടെ ചാനൽ വഴി ഞാൻ പങ്കുവെക്കുന്നുണ്ട്. കൂടാതെ നമ്മൾ ആഴ്ചയിലെ മാസത്തിലോ ഒന്നോ രണ്ടോ നിങ്ങൾ ലാൻഡ് അല്ലെങ്കിൽ വീടുമുറമ്പ് വസ്തുക്കളൊക്കെ വിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ വിശേഷങ്ങൾ നമ്മൾ ഓൾറെഡി വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ കാണാൻ വേണ്ടി യൂട്യൂബിൽ കയറി കേരള കാർസ് എന്നടിച്ച് വീഡിയോ ലിസ്റ്റ് എടുത്താൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതേപോലെ തന്നെയാണ് നമ്മൾ ലാൻഡുകളുടെയും മറ്റ് ബിസിനസ്സിൻ്റെയൊക്കെ ചെയ്യുമ്പോൾ എല്ലാ വിവരങ്ങളും വീഡിയോയ്ക്ക് തന്നെ കൊടുത്തിട്ടുണ്ടാവുക. അതുപോലെ തന്നെ ആർസ് ഓണർ നമ്പർ തന്നെ നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇതിൻ്റെ വില പറയുന്ന കൂട്ടത്തിൽ തന്നെ ആർസ് ഓണർ നമ്മൾ വലുതാക്കി കാണിക്കും. ഒരു പക്ഷേ ഈ വാഹനം വിറ്റ് പോയിട്ടുണ്ടെങ്കിൽ ആർസ് ഓണർ നമ്പർ കാണിക്കുന്ന ഭാഗം ബ്ലറായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ വണ്ടി വിറ്റ് പോയതാണ്. അതുപോലെ തന്നെ പേരിൻ്റെ കൂടെ ഡിസ്ക്രിപ്ഷൻ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും വാഹനം വിറ്റോ ഇല്ല എന്നുള്ളത്. അപ്പോൾ ഓക്കെ, നമുക്ക് വണ്ടിയുടെ വിശേഷങ്ങളിലേക്ക് കിടക്കാം. അതിൻ്റെ ചെറിയൊരു കാര്യം കൂടി ഓർമ്മിക്കട്ടെ. സത്യത്തിൽ ഇപ്പോൾ നമ്മൾ ആലപ്പുഴ നിൽക്കുന്നെങ്കിലും ഇവർ ശരിക്കും എറണാകുളം ഉള്ള ടീമാണ്. ഇവരെ വണ്ടി കാര്യങ്ങളെല്ലാം സിംഗിൾ ആർ സി സിംഗിൾ യൂസ് വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ എറണാകുളത്താണ് രജിസ്ട്രേഷനും കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. ഏകദേശം ഒരു 3 മാസമായിട്ടുള്ള അവർ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ പച്ചക്കറിയുടെ കാര്യങ്ങൾക്ക് ഓടാൻ വേണ്ടിയിട്ടാണ് ഈ വാഹനം യൂസ് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ കാര്യമായ പരിക്കുകളോ ഒന്നും തന്നെ സംഭവിച്ചില്ല. ഒരു ഷോറൂം കണ്ടീഷൻ തന്നെ നമുക്ക് വേണമെങ്കിൽ വണ്ടി പറയാൻ സാധിക്കുന്ന ഒരു കണ്ടീഷനിലാണ് വണ്ടി നിലവിലിരിക്കുന്നത്. നമുക്ക് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഈ വണ്ടിയുടെ പേപ്പർ ഭാഗം നോക്കുകയാണെങ്കിൽ 2020 ജൂണിലാണ് വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ ഡേറ്റും ഡെലിവറി ഡേറ്റും കാര്യങ്ങളെല്ലാം കിടക്കുന്നത്. വരുന്ന 2022 ജൂൺ വരെ തന്നെ വണ്ടിക്ക് ടെസ്റ്റും ഇൻഷുറൻസും ബാക്കി നിലനിൽക്കുന്നുണ്ട്. 2022 മാർച്ച് വരെ വാഹനത്തിന് ടാക്സും ബാക്കി നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വണ്ടിയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇതാണ് ഫ്രണ്ട്സ് ഞാൻ പറഞ്ഞ 2020 മോഡല് എയ്ച്ചർ പ്രോ 2049 വാഹനത്തിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു സിംഗിൾ ആർ സി സിംഗിൾ യൂസ് വാഹനമാണ്. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയിൽ ഇരിക്കുന്ന വാഹനം തന്നെയാണ്. അതുപോലെ തന്നെ ഈ വാഹനത്തിൻ്റെ പേപ്പർ ഭാഗം നോക്കുകയാണെങ്കിൽ 2025 മാസത്തിലാണ് വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ ഡേറ്റും ഡെലിവറി ഡേറ്റും കാര്യങ്ങളും കിടക്കുന്നത്. വരുന്ന 2022 മാർച്ച് വരെ വാഹനത്തിന് ടാക്സ് ബാക്കി നിലനിൽക്കുന്നുണ്ട്. 2022 ജൂണ് ലാസ്റ്റ് വരെ തന്നെ വാഹനത്തിന് ടെസ്റ്റും ഇൻഷുറൻസും ബാക്കി നിലനിൽക്കുന്നുണ്ട്. വാഹനത്തിൻ്റെ വശങ്ങളെല്ലാം നോക്കുകയാണെങ്കിൽ യാതൊരു തരത്തിലുള്ള പാച്ചോ തുരുമ്പോളോ ഒന്നും തന്നെ നമുക്ക് കാണുന്നില്ല. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയിൽ തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ വശങ്ങളിലെ പെയിൻറ്റിനോ കാര്യങ്ങൾക്കോ യാതൊരു തരത്തിലും നെഗറ്റീവ് നമുക്ക് നിലവിൽ പറയാൻ സാധിക്കുന്നില്ല. വാഹനത്തിൻ്റെ ഈ ഒരു വശം നോക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ അപ്രത്യാശം കണ്ട അതേ ഒരു ക്വാളിറ്റി തന്നെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. യാതൊരു തരത്തിലും നെഗറ്റീവോ കാര്യങ്ങളോ ഒന്നും തന്നെ വാഹനത്തിൻ്റെ ഈ ഒരു വശത്തും നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടില്ല. വണ്ടിയുടെ പുറകിലേക്ക് നോക്കുകയാണെങ്കിൽ തന്നെ എല്ലാം ഒരു ഒറിജിനാലിറ്റിയോടുകൂടി തന്നെയാണ് കാണുന്നത്. യാതൊരു വിധത്തിലുള്ള റീപ്ലേസ്മെൻറ്റുകളോ എക്സ്ട്രാ ഫിറ്റിങ്സുകളോ ഒന്നും തന്നെ പുറകിലും കയറി. വാഹനത്തിൻ്റെ പുറകിലെ പ്ലാറ്റ്ഫോമുകൾ നോക്കുകയാണെങ്കിൽ നല്ലൊരു വൃത്തിയിൽ നല്ല ക്വാളിറ്റിയിലായിരിക്കുന്നു. ഒന്നാമത് അവർ ഈ വാഹനം ഒരു വെജിറ്റബിളിൻ്റെ ഓട്ടത്തിന് യൂസ് ചെയ്തുകൊണ്ട് തന്നെ യാതൊരു വിധത്തിലുള്ള പാച്ചുകളോ തരുമ്പോൾ ഓവർ പരിക്കുകളോ ഒന്നും തന്നെ നമുക്ക് പ്ലാറ്റ്ഫോമിൽ നോക്കിയിട്ട് കണ്ടിട്ടില്ല. മൊത്തത്തിൽ നല്ലൊരു ക്വാളിറ്റി തന്നെ, നമ്മൾ ഇതുവരെ കണ്ടതൊരു ക്വാളിറ്റി തന്നെ വാഹനത്തിൻ്റെ പ്ലാറ്റ്ഫോമിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇതുവരെ നമ്മൾ പുറത്തെ വിശേഷങ്ങളെല്ലാം കണ്ടില്ല. നമുക്ക് ഇനി വാഹനത്തിൻ്റെ ഉള്ളിലെ ക്യാബിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? വാഹനത്തിൻ്റെ ഉള്ളിലെ ക്യാബിലെ ഡാഷ്ബോർഡ് നോക്കുകയാണെങ്കിൽ നല്ലൊരു ക്വാളിറ്റിയിലായിരിക്കുന്നത്. എക്സ്ട്രാ ഒരു ഡബിൾ ഡിൻ ടച്ചോട് കൂടിയിട്ടുള്ള നല്ലൊരു മ്യൂസിക് സിസ്റ്റം അവർ ഈ വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. യാതൊരു വിധത്തിൽ എക്സ്ട്രാ ഫിറ്റിങ്സോ ആൾട്രേഷനോ അല്ലെങ്കിൽ ഡാഷ്ബോർഡിൽ കട്ടിങ്ങോ ഒന്നും തന്നെ നമുക്ക് ഡാഷ്ബോർഡിൽ നോക്കിയാൽ കാണാൻ സാധിക്കും. ഈ വാഹനത്തിൻ്റെ സീറ്ററുകളെല്ലാം നോക്കുകയാണെങ്കിൽ നല്ലൊരു ക്വാളിറ്റിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഒന്നാമത് അതിൻ്റെ ഒരു കവറും കൂടി അവർ പറിച്ചിട്ടില്ല. ഒരു സിംഗിൾ ആർ സി സിംഗിൾ യൂസ് ആയതുകൊണ്ട് തന്നെ യാതൊരു വിധത്തിലെ കീറലുകളോ പിന്നലുകളോ ഒന്നും തന്നെ സീറ്റിനും സംഭവിച്ചു. ഈ വാഹനത്തിൻ്റെ ക്യാബിൻ്റെ ഉൾവശത്തെ പ്ലാറ്റ്ഫോം നോക്കുകയാണെങ്കിലും റബ്ബറിൻ്റെ മാറ്റോട് കൂടിയിട്ടാണ് ഇരിക്കുന്നത്. യാതൊരു വിധത്തിലെ നെഗറ്റീവുകളോ ഒന്നും തന്നെ നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കുന്നില്ല. വാഹനത്തിൻ്റെ ഡോർ പാഡുകൾ നോക്കുകയാണെങ്കിൽ തന്നെ 2 ഡോർ പാഡിനും യാതൊരു വിധത്തിലെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ കാണുന്നില്ല. എല്ലാം ഒരു ഒറിജിനാലിറ്റി ഒരു ക്വാളിറ്റിയോട് കൂടിയിട്ട് തന്നെ നോക്കിയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ വാഹനത്തിൻ്റെ മീറ്റർ റീഡിംഗ് നോക്കുകയാണെങ്കിൽ 42,668 കിലോമീറ്റർ ഓടിയുള്ള മീറ്റർ റീഡിംഗ് കാണിക്കുന്നുണ്ട്. ഇത് ഇതിൻ്റെ ജെന്വിൻ കിലോമീറ്റർ തന്നെയാണ്. എല്ലാ സർവീസും കാര്യങ്ങളെല്ലാം അവർ ഷോറൂം തന്നെ ചെയ്തിട്ടുണ്ട്. ഒന്നും തന്നെ നിലവിൽ പെൻഡിംഗ് ആയിട്ടൊന്നും തന്നെ നോക്കുന്നില്ല. നമുക്ക് ഈ വാഹനം ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. വണ്ടി കണ്ടോ, വളരെ സിമ്പിളായിട്ട് തന്നെ സ്റ്റാർട്ടായിട്ടുണ്ട്. ഒട്ടും തന്നെ സെൽഫിന് വലിച്ചലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഫീൽ ചെയ്യുന്നില്ല. വാഹനം റൈസ് ചെയ്യുമ്പോഴാണ് തന്നെ വേറെ നോയ്സുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് കേൾക്കുന്നില്ല. നല്ലൊരു സൈലൻ്റ് ആയിട്ടുള്ള വാഹനമാണ്. കാരണം ഇവരങ്ങനെ അല്ലെങ്കിലുള്ള ഒരു ഓട്ടമല്ല. കാരണം വെജിറ്റബിളിൻ്റെ ഓട്ടത്തിനായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അതും ഒരാൾ മാത്രം ഓടിച്ചുകൊണ്ട് അതിൻ്റെതായ ഒരു ക്വാളിറ്റി മൊത്തത്തിൽ നമുക്ക് വണ്ടിയുടെ ഇൻറ്റീരിയറിലാണെങ്കിലും പുറമേണേലും ഒക്കെ കണ്ടിട്ടുണ്ട്. യാതൊരു വിധത്തിലുള്ള തട്ടമുട്ട റീപ്ലേസ്മെൻറ്റുകൾ ഒന്നും തന്നെ ഇതുവരെ വന്നിട്ടില്ല. അതിൻ്റെതായ ഒരു മൊത്തത്തിലൊരു ക്വാളിറ്റി വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. ഈ വാഹനത്തിൻ്റെ ടയർ കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ 3 ടയർ ഏകദേശം ഒരു ആവറേജ് ടയറാണ്. ഒരു കാ ഭാഗത്തോളം ടയറാണ്, മൊട്ടനായിട്ടുള്ള അത്യാവശ്യം നമുക്ക് ഓടാൻ കിട്ടുന്ന ടയർ. വാഹനത്തിൻ്റെ ബാക്കി 2 ടയറുകൾ നോക്കുകയാണെങ്കിൽ
വലിയ പുതിയ ടയറാണ്. ഏകദേശം ഇട്ടിട്ട് ഒരു 15,000 കിലോമീറ്ററിന്റെ ചോടെ ഓടിയിട്ടുള്ളൂ. അടിവശത്തെ ചേസ് ഭാഗത്ത് നോക്കുകയാണെങ്കിൽ യാതൊരു തല പാച്ചോ തുരുമ്പോളോ ഒന്നും തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ചെറിയ ലെവലിൽ തുരുമ്പിന്റെ കറ മാത്രം അവിടെയായിട്ട് നമുക്ക് നോക്കിയിട്ട് കാണുന്നുള്ളൂ. യാതൊരു തല ഏച്ചൂട്ടിയ പാടുകളോ എക്സ്ട്രാ അൾട്രാസോണോ കാര്യങ്ങളോ ഒന്നും തന്നെ കണ്ടിട്ടില്ല. എല്ലാം ഒരു കമ്പനി കൊടുത്ത ഒറിജിനലിറ്റിയോട് കൂടി തന്നെ നമുക്ക് നോക്കിയ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു വശത്തെ ചേസ് ഭാഗമാണെങ്കിൽ തന്നെ നമ്മൾ അപ്രത്യാശം കണ്ട അതൊരു ക്വാളിറ്റി തന്നെയാണ് കണ്ടിരിക്കുന്നത്. യാതൊരു തല പാച്ചുകളോ തുരുമ്പോ ഒന്നും തന്നെ നമുക്ക് കാണുന്നില്ല. നല്ലൊരു ക്വാളിറ്റി തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കുന്നുണ്ട്. ഇത്രയൊക്കെ നിങ്ങൾ വണ്ടിയുടെ നല്ല നല്ല വിശേഷങ്ങളെല്ലാം കണ്ടല്ലോ. വാനത്തിൽ നെഗറ്റീവായിട്ട് നോക്കുകയാണെങ്കിൽ യാതൊരു വിധത്തിൽ നെഗറ്റീവ് നമുക്ക് പറയാൻ സാധിക്കുന്നില്ല. ഒന്നാമത് ഒരു ഗ്ലാസ് പോലും ഈ വാനത്തിൻ്റെ മാറിയിട്ടില്ല. എല്ലാം ഒരു കമ്പനി കൊടുത്ത ഒരു ഒറിജിനലിറ്റിയോടുകൂടി തന്നെ കിടന്നിട്ടുണ്ട്. പിന്നെ അങ്ങനെ അലഞ്ഞില്ല ഓട്ടോ ഇല്ലാത്തതു കൊണ്ട് തന്നെ വണ്ടി നല്ലൊരു വൃത്തിയിലാണ് നമുക്ക് കാണുന്നത്. ഈ വാനത്തിൻ്റെ ഒരു 95% ഇതിൻ്റെ ഒരു ഒറിജിനൽ കമ്പനി പെയിൻ്റിൽ തന്നെയാണ് ഇപ്പോഴും വാനം നിലനിൽക്കുന്നത്. നല്ലൊരു ക്വാളിറ്റി തന്നെ നമുക്ക് അതുകൊണ്ട് മൊത്തത്തിൽ പറയാൻ സാധിക്കുന്നുണ്ട്. ഇൻറ്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും എല്ലാം ആ ഒരേ ക്വാളിറ്റി തന്നെയാണ് കിടക്കുന്നത്. ഈ വാനത്തിന് ഈ 2020 എയ്ച്ചർ പ്രോ 2049 അവർ ചോദിക്കുന്ന വില 900,000 രൂപ ചോദിക്കുന്നുണ്ട്. പക്ഷേ 900,000 രൂപ ചോദിക്കുന്നുണ്ടെങ്കിൽ നെഗോഷ്യബിൾ ആണ് കേട്ടോ. അത് എത്രമാത്രം കുറയും, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടുതലായിട്ട് എന്തെങ്കിലും ഫോട്ടോസോ ബൈ ചാൻസ് അവരുമായിട്ട് നിങ്ങൾക്ക് നേരിട്ട് ബന്ധപ്പെടാനുള്ള നമ്പറാണ് പിന്നെ എന്തത് സ്ക്രീനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇനി വിലയുടെ കേസിൽ എന്ത് ബാർഗനിങ് ഉണ്ട് എന്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരുമായിട്ട് തന്നെ ബന്ധപ്പെടാം. ബാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ധാരണത്തിൽ തന്നെ എടുക്കാം. അതുപോലെ തന്നെ ഞാൻ എല്ലാ വാഹനങ്ങൾക്കും പറയുന്ന പോലെ തന്നെ ഈ വാഹനത്തിനും പറയുന്നുള്ളൂ, യാതൊരു തല ഗ്യാരണ്ടി വാറൻ്റെ ഒന്നും തന്നെ നമ്മൾ കേരളകാർസിൻ്റെ ഭാഗത്ത് നിന്ന് നൽകുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ വണ്ടി എടുക്കാൻ മുമ്പ് എപ്പോഴും വണ്ടിയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുന്ന ഒരു മെക്കാനിക്കിനെ അതിലൊക്കെ കൊണ്ടുപോയി ഒന്ന് ഓടിച്ചൊക്കെ നോക്കി ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് നോക്കി എടുക്കാവുന്നതാണ്. ഓക്കെ, ഒരുപക്ഷെ നമ്മളിങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ പലരും വീഡിയോയുടെ താഴെ വന്ന് കമൻറ്റ് ചെയ്യാറുണ്ട് ലാസ്റ്റ് അത്രയ്ക്ക് 20-30 തരുന്നില്ല. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളിത് ഇടനില കാര്യങ്ങൾക്കും നിൽക്കാത്തതുകൊണ്ട് എനിക്ക് വാഹനത്തിൻ്റെ ഒന്നും വിലയുടെ കേസിൽ ഒരു ഫൈനലായിട്ട് ഒരു തീരുമാനം പറയാൻ സാധിക്കില്ല. നിങ്ങൾ വണ്ടിയുടെ വിശേഷങ്ങളെല്ലാം കണ്ടല്ലോ. അപ്പോൾ അതായത് അവർ പറഞ്ഞിരിക്കുന്ന ഒരു വില നമ്മൾ ഉൾപ്പെടുത്തിയെന്നുള്ളൂ. ഒരിക്കലും ഇതിൻ്റെ ഒരു ഫിക്സഡ് ആയിട്ടുള്ള റൈറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെയല്ല. നിങ്ങൾക്ക് വിലയുടെ കേസിൽ എന്തെങ്കിലും ബാർഗനിങ്ങോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അവരായിട്ട് തന്നെ ബന്ധപ്പെടേണ്ടതാണ്. ഞാൻ ഓൾറെഡി വാഹനം ടെസ്റ്റ് ഡ്രൈവ് ചെയ്തതാണ്. വണ്ടി ഒരനക്കവും സംഭവിച്ചിട്ടില്ല. കാരണം വെച്ചാൽ ഒറ്റ ആൾ ഈ ഇദ്ദേഹം മാത്രമേ യൂസ് ചെയ്തിട്ടുണ്ട് തന്നെ അതേ ഒരു വൃത്തി മൊത്തത്തിൽ നമുക്ക് കാണുന്നുണ്ട്. അതുപോലെ തന്നെ യാതൊരു വിധത്തിലുള്ള പരിക്കോ ഒന്നും തന്നെ സംഭവിച്ചില്ല. നിലവിൽ അവർ അവിടെ ഇവിടെയൊക്കെ പെയിൻറ്റ് ലോഡൊക്കെ കയറ്റി തന്നെ അവർ പെയിൻറ്റ് ഒക്കെ ടച്ച് ചെയ്ത് നല്ല വൃത്തിക്ക് തന്നെ നിർത്തിയിരിക്കുന്നത്. നല്ലൊരു ക്വാളിറ്റി തന്നെ അതുകൊണ്ട് വണ്ടി മൊത്തത്തിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയ ബാറ്ററിയാണ് ഈ വണ്ടിക്ക് വരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇവർ ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ വീഡിയോ തുടക്കം ശ്രദ്ധിച്ചിട്ടുള്ളത് അതുകൊണ്ട് തന്നെ ഒന്നുകൂടി സൂചിപ്പിക്കുകയാണ്. ഈ വണ്ടി ശരിക്കും ഇപ്പോൾ ആലപ്പുഴയിലാണെങ്കിലും KL7 എങ്ങനെ വന്നു എന്നുള്ള ചോദ്യം പലർക്കും ഉണ്ടാവും. ഇത് ഓൾറെഡി ഇവർ എറണാകുളത്താണ് ഇവർ ബിസിനസ്സും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നത്. ഇവരിത്രയും കാലം എറണാകുളത്തായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു 3 മാസമായിട്ടുള്ള ഒരു ആലപ്പുഴ വന്നിട്ട് അതുകൊണ്ട് നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്ന സ്ഥലം ആലപ്പുഴ ആയതുകൊണ്ട് ആലപ്പുഴ എന്ന് പറഞ്ഞോളൂ. ശരിക്കും ഇവർ എറണാകുളം ടീമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇനി വിലയുടെ കേസിൽ എന്ത് ബാർഗനിങ് എന്തുണ്ടെങ്കിലും അവരുമായിട്ട് തന്നെ ബന്ധപ്പെടാം. ഒരുപക്ഷെ നിങ്ങൾക്ക് ഇതിലും കുറഞ്ഞ വിലയ്ക്ക് ഇതേപോലത്തെ വാഹനങ്ങളായി മറ്റു വല്ല വാഹനങ്ങളും കൊടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ വഴി എൻ്റെ വീഡിയോസ് ചെയ്യണമെങ്കിൽ ദയവായിട്ട് നിങ്ങൾക്ക് എന്നെ അറിയിക്കാൻ വേണ്ട നമ്പറാണ് താഴെ സ്ക്രോളിൽ കാണിക്കുന്നത്. അതെൻ്റെ വാട്സപ്പ് നമ്പറാണ്. അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും അയച്ചെന്നാൽ വരും ദിവസങ്ങൾ നമ്മളോട് വന്ന് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ വേറെ ചെറിയ കാര്യം കൂടി ഓർമ്മിപ്പിക്കട്ടെ. ഞാൻ എന്താ വെച്ചാൽ എനിക്ക് യൂട്യൂബ് മാത്രമല്ല വേറെ ചെറിയ ജോലിയുണ്ട്. അപ്പോൾ പലപ്പോഴും ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് പലരും വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്ത് കണ്ടു വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല അല്ലെങ്കിൽ ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല വിളിച്ചാലും പെട്ടെന്ന് തന്നെ കട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞാൻ ഓൾറെഡി വേറെ ജോലിയിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾ വിളിക്കുമ്പോൾ എനിക്ക് പ്രോപ്പറായിട്ട് ചിലപ്പോൾ റെസ്പോണ്ട് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ഓഫീസിലേക്കാണെങ്കിൽ ഞാൻ പെട്ടെന്ന് തന്നെ എന്താ ആവശ്യം നോക്കിയിട്ട് അപ്പോൾ പെട്ടെന്ന് കട്ട് ചെയ്യാറാണ് പതിവ്. ഇത്രയും അർജൻറ്റ് കേസാണെങ്കിൽ മാത്രമേ പിന്നെ നമ്മളെടുത്ത് മാറി നിന്ന് സംസാരിക്കാറുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം പറയാം, ഞാൻ പേഴ്സണായിട്ട് ഇങ്ങനെ നിങ്ങൾ വിളിക്കുമ്പോൾ ഇന്ന വണ്ടി അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞ നമ്പർ കൊടുത്തുകൊണ്ടുള്ളൊരു വണ്ടി കച്ചവടം നമ്മൾ തുടക്കം മുതലേ ചെയ്യുന്നില്ല. വീഡിയോക്കകത്ത് നമ്മൾ വ്യക്തമാക്കിയിട്ട് തന്നെ പറയുന്നുണ്ട്. പിന്നെ ഈ വാഹനത്തെക്കുറിച്ചുള്ള സകല വിവരങ്ങൾ ഇവരായിട്ട് നിങ്ങൾക്ക് നേരിട്ട് ബന്ധപ്പെടാനുള്ള നമ്പർ അടക്കം നമ്മൾ വീഡിയോക്കകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഞാൻ എല്ലാ വാഹനത്തിൻ്റെ കേസിൽ പറയുന്ന പോലെ തന്നെ ഈ വാഹനത്തിൻ്റെ കേസിലും പറയുള്ളൂ. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇപ്പോൾ ഞാൻ വന്ന് എനിക്ക് കണ്ട കാര്യങ്ങളാണ് അബദ്ധത്തിൽ പറഞ്ഞത്. നമുക്കിപ്പോൾ ഇവിടെ വന്നൊരു 10 മിനിറ്റിൻ്റെ പരിചയം ഇതായിട്ടുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ വണ്ടി എടുക്കാൻ മുമ്പ് വണ്ടിയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുന്നൊരു മെക്കാനിക്കിനെ ആരെയൊക്കെ കൊണ്ടുപോയി ഓടിച്ചു നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ധാരണയിലെത്തിട്ട് തന്നെ എടുക്കാം. യാതൊരു വിധത്തിലുള്ള ഇടനിലയ്ക്ക് കമ്മീഷൻ ഒന്നും തന്നെ നമ്മൾ നിൽക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് വണ്ടിയുടെ ഒന്നും വിലയുടെ കേസിൽ ഒരു ഫൈനലായിട്ടൊരു തീരുമാനം പറയാനും സാധിക്കില്ല. ഇവർ എക്സ്ചേഞ്ച് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. വണ്ടി കൊടുത്ത് ഇതാക്കാൻ അതായത് പുറത്തേക്ക് പോലൊരു പരിപാടിയിലാണ്. അപ്പോൾ അതുകൊണ്ട് വിലയ്ക്കായിട്ട് കൊടുക്കാൻ അവർ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇനി എന്തെങ്കിലും താല്പര്യമുണ്ടോ കാര്യങ്ങൾ അറിയാൻ നമുക്ക് അവരുമായിട്ട് തന്നെ ബാക്കി ബന്ധപ്പെടാവുന്നതാണ്. ഓക്കെ, ഒരുപക്ഷെ നിങ്ങൾ ഇപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണണമെങ്കിൽ കേരള കാസ്നിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ബട്ടൺ പ്രസ് ചെയ്യുക. എന്നാലും ഞാൻ ചെയ്യുന്ന പോലെ വീഡിയോസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോണിനകത്ത് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. കൂടാതെ തന്നെ ഇതുപോലെ മറ്റ് ഒരുപാട് വാഹനങ്ങളിലേക്ക് വീഡിയോസ് ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന് പുറമെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ പല ബിസിനസ്സുകളും അവരുടെ ലാൻഡുകൾ കാര്യങ്ങളൊക്കെ കൊടുക്കാൻ എൻ്റെ വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബിൽ കയറി കേരള കാസ്നിൽ അടിച്ച് വീഡിയോ ലിസ്റ്റ് എടുത്ത് കാണാൻ സാധിക്കുമായിരിക്കും. ഈ വീഡിയോക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനലിനെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളോ നമ്മളിതകത്ത് എന്തെങ്കിലും ചേഞ്ചസോ വരുത്തേണ്ടതായിട്ടുണ്ട് ദയവായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. കമൻറ്റ് ചെയ്ത വരും ദിവസങ്ങൾ അങ്ങനെ തെറ്റുള്ള കാര്യങ്ങളൊന്നും വരാതെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം.